ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് നിറയെ പൂ വിരിഞ്ഞു വരും. മൊട്ടാണ് ഇപ്പോൾ. ഇത് റെഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. 3 ഡിഫറെന്റ് കളറിന്റെ കോംബോ റേറ്റ് വരുന്നത് 450 പ്ലസ് ഈ പൂവൊക്കെ ആയിട്ടുള്ള ജെറേനിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വിത്ത് പോട്ടാണ് അയക്കുന്നത്. പോട്ടിൽ തന്നെ 2 ഡിഫറെന്റ് ഷെയ്ഡ് വരുന്നുണ്ട്. കണ്ടോ, ഈ പ്ലാന്റിന്റെ പ്രൈസ് ഇതിൽ വരുമ്പോൾ യെല്ലോയും ഈ കളറുമാണ് വരുന്നത്. ഇതും ഇങ്ങനെ യെല്ലോ കൂടുതലും ഈ കളർ കുറവായിട്ടുള്ള ഇതാ വന്നിട്ട് ഇങ്ങനെ വരുന്ന നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള 5 കളറിൻ്റെ റേറ്റ് 450 രൂപയാണ്. 70 റുപ്പീസാണ് ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർ പറഞ്ഞോളൂ. ഈ 2 പ്ലാന്റും കൂടെ ഒരു കോംബോ ആണ്. 150 ആണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റ് സൈമുല്യാണ്. അപ്പോൾ ഈ 2 പ്ലാന്റും കൂടെ 150 ആണ് റേറ്റ് വരുന്നത്. വയലറ്റ് ചെമ്പരത്തി നമ്മൾ ാണ് സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ പഴയ കാലത്തുള്ള കുട്ടികളൊക്കെ കഴിച്ചിട്ടുണ്ടാവുമായിരുന്നില്ല. ഇതാണ് പ്ലാന്റ് സൈസ് 70 രൂപയ്ക്ക് അയക്കുന്നത്. അതുപോലെ തന്നെ 70 രൂപയ്ക്ക് വരുന്ന ഒരു പ്ലാന്റാണിത്.